ശ്രീ ഷുക്കൂർ, ഇന്നത്തെ വാർത്തകളിൽ വിഴിഞ്ഞവുമായി ബന്ധപ്പെട്ട് ഏറ്റവും ശക്തമായി വന്നിട്ടുള്ളത് NIA നോട്ടം അങ്ങോട്ടേക്ക് തിരിയുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ വാർത്തകളിൽ വരുന്ന ഇൻ്റലിജൻസ് റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ, ഈ വിധം തുറമുഖത്തിൻ്റെ നിർമ്മാണ പ്രവർത്തനം നിർത്തിവെച്ചുകൊണ്ട് മാത്രമേ പറ്റൂ എന്ന ഒരു കടുത്ത നിലപാടെടുക്കും വിധം ഈ പ്രശ്നങ്ങളെ ആകെ കൊണ്ടുപോയതിന് പിന്നിൽ ഒരു 9-അംഗ സംഘമാണ് എന്ന വിവരം വരുന്നു. ആ സംഘാംഗങ്ങളുടെ സാമ്പത്തിക ഇടപാട് സംബന്ധിച്ചും സംശയങ്ങൾ ഉയരുന്നുണ്ട്. ഇവരുമായി അടുത്തു നിൽക്കുന്നവരുടെയും ബന്ധുക്കളുടെയും വിദേശ പണമിടപാടുകളുമൊക്കെ ആ പരിധിയിൽ അന്വേഷിച്ചു വരുന്നു എന്ന് പറയുന്നു. ഈ അടുത്ത കാലത്ത് നിരോധിച്ചൊരു തീവ്രവാദ സംഘടനയിൽപ്പെട്ടവരും ഇവർക്കൊപ്പമുണ്ട് എന്നൊക്കെയാണ് വാർത്തകൾ നൽകുന്ന സൂചന. NIA തന്നെ ഈ പശ്ചാത്തലത്തിൽ വേണം NIA വിഴിഞ്ഞത്ത് ഈ സാഹചര്യങ്ങളാകെ പരിശോധിക്കുന്നു എന്ന പ്രാഥമികമായ വിവരവും ഇന്ന് മലയാളിക്ക് മുമ്പിൽ എത്തിയിട്ടുള്ളത്. കോൺഗ്രസ് പാർട്ടി UDF ഇതിനെ എങ്ങനെയാണ് കാണുന്നത്, ഇന്ന് പുറത്തു വന്ന ഈ സാഹചര്യങ്ങളെ? ഉച്ചയ്ക്ക് ഉള്ള നമ്മുടെ വിവിധ ചാനലുകളിൽ നമ്മുടെ ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണ ഉദ്യോഗസ്ഥയായ അല്ലെങ്കിൽ ഈ വിഴിഞ്ഞത്തുണ്ടായ അക്രമ സംഭവങ്ങളും മറ്റു കാര്യങ്ങളും എല്ലാം കൂടി ചേർത്ത് അന്വേഷണവും മറ്റ് നടപടികൾക്കുമായി ചുമതലപ്പെടുത്തിയിട്ടുള്ള നമ്മുടെ DIG നിശാന്തിനിയുടെ ഒരു അഭിമുഖം കാണുകയുണ്ടായി. എനിക്ക് ശരത് പറഞ്ഞതിൽ നിന്ന് വ്യത്യസ്തമായിട്ടാണ് അവരുടെ മറുപടി അപ്പോൾ പത്രപ്രവർത്തകരുടെ ചോദ്യത്തിൽ നിന്നുണ്ടായത്. പക്ഷേ ഞാൻ ആലപ്പുഴയിൽ രാവിലെ ദേശാഭിമാനി പത്രത്തിൽ കണ്ട വാർത്ത തിരിച്ചുമാണ്. ഇൻ്റലിജൻസ് റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് അത്തരത്തിൽ ഏതെങ്കിലും രൂപമുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു സ്പെഷ്യൽ ഓഫീസർ ഇതുമായി ബന്ധപ്പെട്ട ആഭ്യന്തര വകുപ്പിലെ ഉത്തരവാദിത്തപ്പെട്ട ഒരു ഉദ്യോഗസ്ഥ ഇങ്ങനെ മറുപടി പറയുമോ? അങ്ങനെ എന്താണ് ഇതിൻ്റെയൊക്കെ കൂടെ ലക്ഷ്യം? ഒരു രൂപത്തിൽ ആഭ്യന്തര വകുപ്പിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ഒരു ഉദ്യോഗസ്ഥ പറയുന്നു, ദേശാഭിമാനി പത്രം മറ്റൊരു രൂപത്തിലേക്ക് കാര്യങ്ങൾ പറയുന്നു. ഇപ്പോൾ കൈരളി ചാനൽ എന്തായാലും ഈ ഗവൺമെൻറ്റിനെ സ്പോൺസർ ചെയ്യുന്ന ഗവൺമെൻറ്റിൻ്റെ ഭാഗമായ കൈരളി ചാനൽ ഇപ്പോൾ അത് ചർച്ചയ്ക്കെടുത്തിരിക്കുന്നു. ഈ വൈരുദ്ധ്യങ്ങൾ എന്താണ് എന്ന് മനസ്സിലാകുന്നില്ല. ഇതിന് മറുപടി ആദ്യം പറഞ്ഞാലല്ലേ നമുക്ക് സത്യസന്ധമായി ഈ കാര്യത്തിൽ പോകാൻ കഴിയും. എന്താണ് ശരത്തെ ഇതിൻ്റെ ഈ ഇത്തരം ഇങ്ങനെ ഉണ്ടായ കാര്യങ്ങൾ എങ്ങനെ സംഭവിച്ചു എന്നൊന്ന് വിശദീകരിക്കാമോ? ഇതെൻ്റെ റിക്വസ്റ്റാണ്. ഷുക്കൂർ, അതായത് എല്ലാ മാധ്യമങ്ങളെ പോലെ തന്നെ എല്ലാ വാർത്താ മാധ്യമങ്ങളെ പോലെയും ഇന്ന് പൊടുന്നനവേ ഈ വിഷയത്തിൽ ഈ വിഷയം അങ്ങ് ചർച്ച ചെയ്ത് കളയാം എന്ന് ഞങ്ങൾ തീരുമാനിക്കുകയായിരുന്നില്ല. ഈ വിഷയമുണ്ടായ ശനിയാഴ്ച തുടക്കം, ഞായറാഴ്ച വൈകുന്നേരമായപ്പോൾ പോലീസ് സ്റ്റേഷൻ ആക്രമണവുമായി ബന്ധപ്പെട്ട ഞെട്ടിപ്പിക്കുന്ന വാർത്തകൾ, അതുമുതൽ ഇങ്ങോട്ട് ഇന്നലെയും ഇന്നുമൊക്കെ താങ്കൾ മറ്റു തിരക്കുകൾക്കിടയിൽ കൈരളി അല്ലെങ്കിൽ എല്ലാ ദിവസവും വളരെ ശ്രദ്ധയോടെ കാണുന്ന ആളാണ് എൻ്റെ പ്രിയ സുഹൃത്ത് ഷുക്കൂർ എന്ന് എനിക്കറിയാം. പക്ഷേ തിരക്കുകൾ കൊണ്ട് എന്തോ ഇന്നലെയും മിനിഞ്ഞാന്നും താങ്കൾക്ക് ന്യൂസ് ആൻഡ് വ്യൂസ് ഒന്നും കാണാൻ കഴിയാതെ പോയതുകൊണ്ടാണ്. ഇന്നലെയും മിനിഞ്ഞാന്നും യഥാർത്ഥത്തിൽ ഈ സമരരംഗത്ത് നിൽക്കുന്ന ആളുകൾ, അവിടെ തുറമുഖം വേണം എന്ന നിലയിൽ സമരം ചെയ്യുന്നവർ, ഇവരുടെയൊക്കെ പ്രതിനിധികളെ വെച്ച് തന്നെയാണ് ഇന്നലെയും ഇന്ന് കൊണ്ടുപോയത്. ഇന്ന് യഥാർത്ഥത്തിൽ ഈ ചർച്ച ചെയ്യുമ്പോൾ കേരളത്തെ ഭരിക്കുന്ന മുന്നണിയുടെ പ്രതിനിധിയും കേരളത്തിലെ മുഖ്യ പ്രതിപക്ഷത്തെ നയിക്കുന്ന കോൺഗ്രസിൻ്റെ പ്രതിനിധിയും ഈ ചർച്ചയിൽ അഭിപ്രായം പറയട്ടെ, രാഷ്ട്രീയമായ അഭിപ്രായങ്ങൾ ഉയർന്നു വരട്ടെ എന്ന നിലയിലാണ് ഒരു പാനൽ സെറ്റ് ചെയ്തത്. അതിലേക്കാണ് മുതിർന്ന മാധ്യമപ്രവർത്തകനായ ശ്രീ സജീവനെ വിളിച്ചതും. അപ്പോൾ ഇന്നലെയും മിനിഞ്ഞാന്നുമൊക്കെ ഈ വിഷയം ചർച്ച ചെയ്തിരുന്നു. രണ്ടാമത്തെ കാര്യം വാർത്തകൾ എന്ന് തന്നെയാണ് ഞാൻ പറഞ്ഞത്. അല്ലാതെ കേരളത്തിൻ്റെ DIG മാധ്യമപ്രവർത്തകർ ചോദിച്ചാൽ ഉടൻ ഇതൊക്കെ ശരിയാണ് എന്ന് ഏതെങ്കിലും തരത്തിൽ പറയും ഒരു ചോദ്യത്തിന് ഉത്തരമായി, അവർക്കങ്ങനെ പറയാൻ കഴിയില്ല എന്ന് എന്നേക്കാൾ നന്നായി താങ്കൾക്കറിയാം. പിന്നെ ഒരു വാദത്തിന് വേണ്ടി താങ്കളെ മുന്നോട്ട് വെക്കുന്നതാണെന്ന് എനിക്കറിയാം. പക്ഷേ താങ്കൾ ഈ ദേശാഭിമാനിയിൽ രാവിലെ വന്ന വാർത്തയെക്കുറിച്ച് സൂചിപ്പിച്ചു, ദേശാഭിമാനിയിൽ വന്ന വാർത്തയാണ് അത്, കേരളത്തിൽ ഒരു പ്രമുഖ ദിനപത്രം എന്ന നിലയിൽ മുൻ പേജിൽ വളരെ ഉത്തരവാദിത്വത്തോടെ അവർ അടിച്ചിരിക്കുന്ന വാർത്ത ഒരു ചർച്ചയുടെ ഭാഗമായി വരേണ്ടത് തന്നെയാണ്. എന്നാൽ താങ്കൾ അത് മാത്രമായി സെലക്റ്റീവായി എടുക്കേണ്ട. ഇന്നതിനു ശേഷം NIA അവിടെ എത്തുന്നു എന്ന് കേരളത്തിലെ എല്ലാ മാധ്യമങ്ങളും വളരെ ഗൗരവത്തോടെ വാർത്ത റിപ്പോർട്ട് ചെയ്തല്ലോ. അതിൽ DIG ചോദ്യോത്തര പങ്ക്തി മാത്രം ശ്രീ ഷുക്കൂർ കണ്ടുപോയത് എങ്ങനെയാണ്? NIA വരുന്നു എന്നുള്ളത് ഈ ഇൻ്റലിജൻസ് റിപ്പോർട്ടിനേക്കാൾ വളരെ പ്രാധാന്യമുള്ളതല്ലേ? അപ്പോൾ ഇൻ്റലിജൻസ് റിപ്പോർട്ടിൻ്റെ ഭാഗമായി വന്ന വാർത്തയിൽ പറയുന്നതും NIA അന്വേഷണവും പരസ്പരം പരിശോധിക്കേണ്ട കാര്യങ്ങളാണ്. അല്ല, അപ്പോൾ എനിക്കൊരു കാര്യം കൂടി വിശദമായിട്ട് അറിയേണ്ടതുണ്ട്. മറ്റൊന്നുമല്ല, നിശാന്തിനി എന്ന് പറയുന്ന ഈ സ്പെഷ്യൽ ഓഫീസർ NIA ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ചോദ്യം കൂടി അവർ മറുപടി പറയുകയുണ്ടായി. അതായത് പത്രപ്രവർത്തകരായ
സുഹൃത്തുക്കൾ ഈ കാര്യങ്ങൾ ചോദിച്ചു. എൻഐയുടെ സാന്നിധ്യത്തിലാണോ ഈ കാര്യങ്ങളെല്ലാം നോക്കുന്നത്? അപ്പോൾ എൻഐ അന്വേഷണത്തിൻ്റെ ഭാഗമാണോ? അതാ അങ്ങ് ആ ലെവലിൽ അങ്ങനെ ഒരു നടപടി ഉണ്ടായിട്ടില്ല. എൻഐയെ ഇത് ഇതിവിടെ പ്രസക്തമല്ല എന്ന് നിശാന്തിനി ഇന്ന് ഉച്ചയ്ക്ക് പറഞ്ഞ വാർത്തയിൽ ഇതുമായി ബന്ധപ്പെട്ട് പറയാം. ഞാൻ ആത്മാർത്ഥമായിട്ട് കൊള്ളുക, ശരത് പറഞ്ഞതിന് രണ്ട് മറുപടി പറയാനുണ്ട്, വേറൊന്നുമല്ല. ഞാൻ ഇന്നലത്തെയും കൈരളി ചാനലില് കുറച്ചു നേരം ശ്രദ്ധിച്ചിരുന്നു. അതിൽ ചർച്ച വന്നത് എന്തൊക്കെയാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. മെനഞ്ഞാന്നും കൈരളി ചാനലിൽ ശ്രദ്ധിച്ചിരുന്നു, അതിലെയും വിശദം അറിയാം. അനിൽകുമാർ ഇന്നലെ മലയാള മനോരമ ചാനലില് എന്തായിരുന്നു അദ്ദേഹത്തിൻ്റെ ഭാഗവും അല്ലെ ഞങ്ങളുടെ ഭാഗം എന്തായിരുന്നു എന്ന് ലിജു പറഞ്ഞതും എല്ലാം എനിക്കറിയാം. ഒരു സംശയവും വേണ്ട. എന്തായാലും ഇൻ്റലിജൻസ് റിപ്പോർട്ട് ആണ് എന്ന രൂപത്തിൽ ദേശാഭിമാനിയിൽ പറയാതെ പറഞ്ഞുകൊണ്ട് ഒരു വാർത്ത കേരളത്തിലെ മറ്റു മാധ്യമ പ്രവർത്തകർക്ക് ആർക്കും ലഭിക്കാത്തത് ദേശാഭിമാനിക്ക് കിട്ടി. എന്തായാലും കൊള്ളാം. പക്ഷെ എന്തായാലും നമ്മുടെ സമൂഹത്തിൽ ഒരു വലിയ അത്യാപത്തുണ്ടാകുന്ന രൂപത്തിലേക്ക് കാര്യങ്ങളെ കൊണ്ടെത്തിക്കുന്നതിന് ഗവൺമെൻറ്റിൻ്റെ ഒരു ഭാഗം കൂടി ശ്രമിക്കുന്നു എന്ന ആക്ഷേപവും ആരോപണവും ഞാൻ മുന്നാകെ വെക്കുകയാണ്. ഇതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം വിഴിഞ്ഞവുമായി ബന്ധപ്പെട്ട് ഇനി എന്തുണ്ടായാലും ഏത് രൂപത്തിൽ സംഭവിച്ചാലും ഇതല്ലെങ്കിൽ പരിഹരിക്കപ്പെട്ടാലും എല്ലാ ഉത്തരവാദിത്വം ഗവൺമെൻറ് മുഖ്യമന്ത്രി പിണറായി വിജയനും ആ പിണറായി വിജയൻ്റെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ്റിനും ായിരിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. ആ കാര്യം സൂചിപ്പിച്ചുകൊണ്ട് ബാക്കി കാര്യങ്ങളിൽ ഞാൻ അഡ്വക്കേറ്റ് അനിൽകുമാർ ഈ ചർച്ചയിലേക്ക് എത്തുന്നതേ ഉള്ളൂ. പക്ഷേ ഇത്രയും നേരം ശ്രീ ഷുക്കൂർ പറഞ്ഞതിൽ നിന്ന് ശ്രീ സജീവൻ തോന്നുന്നൊരു കാര്യം, ഒന്ന് ഇൻ്റലിജൻസ് റിപ്പോർട്ടുമായി ബന്ധപ്പെടുത്തി വന്ന ഗുരുതരമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉന്നയിച്ചുകൊണ്ടുള്ളൊരു വാർത്തയാണ്. അതിനുശേഷം എല്ലാ മാധ്യമങ്ങളും എൻഐയെ വിഴിഞ്ഞത്തേക്ക് എത്തുന്നു എന്ന നിലയിൽ എല്ലാ മാധ്യമങ്ങളും നൽകിയ വാർത്തയെക്കുറിച്ച് അദ്ദേഹം കാര്യമായി പരിശോധിക്കാനേ തയ്യാറായിട്ടില്ല. താങ്കളെപ്പോലൊരു മാധ്യമപ്രവർത്തകൻ എന്തു പറയും? ഇന്ന് പൊടുന്നനവേ മാധ്യമപ്രവർത്തകർ എൻഐയെ എത്തുന്നുണ്ടോ, എൻഐയെ ആണോ പരിശോധിക്കുന്നത് എന്നൊക്കെ ചോദിച്ചാൽ ഒരു DIG ആ നിലയിൽ അതിന് മറുപടി പറയും എന്ന് കരുതേണ്ടതുണ്ടോ? കാരണം അതിന് ഔദ്യോഗികമായിട്ടുള്ള സ്ഥിരീകരണം ഉണ്ടാകേണ്ടതുണ്ട്. അത് മാധ്യമ വാർത്തകളാണ് എന്ന് തന്നെയാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ അങ്ങനെ വരുന്ന ഒരു മാധ്യമ വാർത്തകളെ ഉദ്ധരിച്ചുകൊണ്ട് അത് സ്ഥിരീകരിക്കേണ്ട ഒരു പ്രാഥമിക ഉത്തരവാദിത്വം ഇന്ന് DIGക്കുണ്ടോ, അല്ലെങ്കിൽ അങ്ങനെ നമ്മൾ പ്രതീക്ഷിക്കാമോ? രണ്ടാമത്തെ കാര്യം, ശ്രീ ഷുക്കൂർ പറഞ്ഞത് വെച്ച് അവിടുത്തെ ഈ സംഘടിത അക്രമ സമരവുമായി ബന്ധപ്പെട്ട് ഉയരുന്ന ഗുരുതരമായ ആരോപണങ്ങൾ ഒന്നും ശ്രീ ഷുക്കൂറോ കോൺഗ്രസോ വിശ്വസിക്കുന്നില്ല എന്നതുകൂടിയല്ലേ നമ്മൾ വായിച്ചെടുക്കേണ്ടത്, നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ടത്? ശ്രീ സജീവൻ, ഷുക്കൂർ ഉൾപ്പെടെയുള്ള കോൺഗ്രസ് നേതാക്കന്മാർക്ക് ഈ രീതിയിലേ പറയാൻ പറ്റുള്ളൂ. കാരണം സർക്കാർ ചെയ്യുന്ന കാര്യങ്ങൾ ശരിയാണ് എന്ന് അവർ അംഗീകരിച്ചാൽ അവർക്ക് രാഷ്ട്രീയമായിട്ടുള്ള നിലനിൽപ്പ് ഇല്ലാതായിരിക്കും. ഇവിടെ നമ്മൾ നോക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, ഷുക്കൂർ ഇത് പറയുമ്പോൾ ഏതാണ്ട് ഒരു മണിക്കൂർ മുമ്പ് ഞാനൊരു TVയിൽ കണ്ട കാര്യം, ഈ ഇതിലെ ഗൂഢാലോചന കുറ്റം ചുമത്തിയ ഉള്ള ഗൂഢാലോചന നടത്തി എന്ന് പറയുന്ന 9 സംഘത്തിലെ ഒരാള് ഇന്ന് പറഞ്ഞത് ഈ കാര്യങ്ങളൊക്കെ എൻഡോസ് ചെയ്യുന്ന രൂപത്തിൽ ഡൽഹിയിൽ വെച്ച് ഞങ്ങൾ മീറ്റിംഗ് ചേർന്നിരുന്നു, ഡൽഹിയിൽ വെച്ച് ഈ പുരോഹിതനുമായിട്ട് ഞങ്ങൾ സംസാരിച്ചിരുന്നു. അത് പക്ഷെ അദ്ദേഹം പറയുന്നത് ഗൂഢാലോചനയാവില്ല, കാരണം ആ മീറ്റിംഗിൽ 1,000 ആളുകൾ പങ്കെടുത്തിരുന്നു. 1,000 ആളുകൾ പങ്കെടുത്താൽ പോലും ഗൂഢാലോചനയാവാൻ സാധ്യത വളരെ കൂടുതലാണല്ലോ. അപ്പൊ അവരിതൊക്കെ ചെയ്തു എന്നുള്ള കാര്യം ഈ ആളുകൾ തന്നെ പറയുന്നുണ്ട്. പിന്നെ ഇത് അതിഭീകരമായ ഒരു കാര്യമാണെന്നുള്ളതിന് ഏറ്റവും വലിയ തെളിവ് കഴിഞ്ഞ ശനിയാഴ്ച ഈ രണ്ട് വിഭാഗക്കാരും അനുകൂലിക്കുന്നവരും ഈ തുറമുഖ പദ്ധതിയെ അനുകൂലിക്കുന്ന ആളുകളും എതിർക്കുന്ന ആളുകളും നമ്മുടെ പോരാട്ടം ഉണ്ടായി. അത് സ്വാഭാവികം, രണ്ടു പക്ഷത്തുള്ള ആളുകൾ തമ്മിലുണ്ടാവുന്നു. പോലീസുകാർ വേണ്ടത്ര ഇടപെട്ടില്ല എന്നൊക്കെ വേണമെങ്കിൽ പറയാവുന്നതാണ്. പക്ഷേ അത് കഴിഞ്ഞുള്ള ദിവസം ഞായറാഴ്ച ഉണ്ടായത് കേരളത്തിൽ അടുത്ത കാലത്തൊന്നും കേട്ടുകേൾവി പോലും ഇല്ലാത്ത രൂപത്തിലുള്ള അക്രമമായിരുന്നു. ഇത് അതിന് നേതൃത്വം കൊടുത്ത് പുരോഹിതന്മാരാണോ എന്നുള്ളത് കൂടി ആലോചിക്കേണ്ടതിന്റെ ഭാഗമായിട്ട് പറയുമ്പോൾ എത്ര ഭീകരമായിട്ട് ഒരു പോലീസ് സ്റ്റേഷൻ മുഴുവൻ അടിച്ചു തകർക്കുക, ആ പോലീസ് സ്റ്റേഷനിലെ മുഴുവൻ സാധനങ്ങളും പോലീസുകാരെ മുഴുവൻ ആക്രമിക്കുക, അവരെ പരിക്കേറ്റ ആളുകളെ പോലും ആശുപത്രിയിൽ കൊണ്ടുപോകാൻ സമ്മതിക്കാതിരിക്കുക, ഇങ്ങനെയൊക്കെ ക്രൂരമായ രൂപത്തിൽ നടന്നിട്ട് ഇതിന് പിന്നെ ഒരു ഗൂഢാലോചനയും ഇല്ല എന്ന് വിചാരിക്കാൻ പറ്റുമോ? എനിക്ക് ഏറ്റവും കൂടുതൽ ഇതൊരു വലിയ ഗൂഢാലോചനയുടെ ഭാഗമാണ് എന്ന് എനിക്ക് ഇപ്പോഴുള്ള ഇന്റലിജൻസ്
റിപ്പോർട്ടുകളെ കുറിച്ച് ദേശാഭിമാനിയിൽ വന്ന വാർത്ത വന്നപ്പോഴൊന്നല്ല എനിക്ക് തോന്നിയിട്ടുള്ളത്. മാസങ്ങൾക്ക് മുമ്പ് ഈ പരിപാടി അക്രമ സമരം തുടങ്ങുന്നതിന്റെ ആദ്യഘട്ടത്തിൽ ഇതിന് നേതൃത്വം കൊടുക്കുന്ന ഒരു പുരോഹിതൻ നടത്തിയ വിഴിഞ്ഞത്ത് നടത്തിയിട്ടുള്ള പ്രസംഗം, ആ പ്രസംഗം അതിഭീകര കേട്ടാൽ പോലും മുഖ്യമന്ത്രിയെ ഇത്രയും മോശമായിട്ട് ഇത്രയും ഭീഷണിയോട് കൂടിയിട്ട് കെട്ടുകെട്ടിക്കും പിണറായിയിലേക്ക് എന്നൊക്കെ രൂപത്തിൽ അതിനേക്കാൾ അധികം ഉപയോഗിച്ച വാക്കുകളൊക്കെ വളരെ മോശമായിരുന്നു. ആ രീതിയിലായിരുന്നില്ലേ പറഞ്ഞിരുന്നത്? അപ്പൊ അങ്ങനെ അപ്പൊ തന്നെ അറിയാം ഈ ലക്ഷ്യം കെട്ടുകെട്ടിക്കലാണ്. സാധാരണഗതിയിൽ സമരങ്ങൾ ഉണ്ടാവും, തീരദേശത്ത് പ്രശ്നങ്ങൾ ഉണ്ടാകാം, അല്ലെങ്കിൽ ഏത് സമരം ഉണ്ടാവാം. ഇവിടെ 10 ആവശ്യങ്ങളാണ് ഇവർ ഉന്നയിച്ചിട്ടുള്ളത്. ആ 10 ആവശ്യങ്ങൾ ഉന്നയിച്ചതിൽ 9 സർക്കാർ ചെയ്തു, എല്ലാം സമ്മതിക്കുന്നു. ഒരു ആവശ്യം മാത്രം സർക്കാർ അംഗീകരിച്ചില്ല, അത് ഈ പരിപാടി കെട്ടിപ്പൂട്ടണം എന്നുള്ളതായിരുന്നു. കോടതി സമ്മതിച്ചിട്ടില്ല. കോടതിയിൽ ഈ വിഷയം വന്നപ്പോ കെട്ടിപ്പൂട്ടാൻ കോടതി സമ്മതിച്ചു. ഈ വിഷയം കെട്ടിപ്പൂട്ടണമെന്ന് കോൺഗ്രസ്സുകാർക്ക് ഷുക്കൂർ ഉൾപ്പെടെയുള്ള ആൾക്ക് താല്പര്യം ഉണ്ടാകുമോ? കാരണം ഇത് കൊണ്ടുവന്നത് പിണറായി അല്ലല്ലോ, അതിനു മുമ്പേ ഈ UDFന്റെ കാലത്ത് അല്ലെ ഉമ്മൻചാണ്ടി അല്ലേ ഇപ്പൊ പരിപാടിക്ക് ആദ്യത്തെ പച്ചക്കൊടി വീഴ്ചയിട്ട് മുന്നോട്ടേക്ക് വന്നിട്ടുള്ളൂ. അപ്പൊ സ്വാഭാവികമായിട്ടും ഇത് ഈ പദ്ധതി വിഴിഞ്ഞം പദ്ധതി വേണ്ട, അദാനി മോശക്കാരനാവാം, അദാനി പിന്നെ മോദിയുടെ കയ്യിലെ മോദിയുടെ പ്രധാനപ്പെട്ട ഫിനാൻസർ ആവാം, അങ്ങനെ കാര്യങ്ങളൊക്കെ ശരിയാവാം. പക്ഷെ ഇത് കൊണ്ടുവന്ന് നടപ്പാക്കി എല്ലാക്കി കൊടുത്ത് ഇത്രയും ഘട്ടത്തിൽ എത്തിച്ചിട്ട് ഇനി ഇത് ഇതും കൂടി 10th ആവശ്യവും നടപ്പാക്കാൻ പാടില്ല എന്ന് പറയുന്നുണ്ടെങ്കിൽ അത് അങ്ങനെ നടപ്പാക്കാൻ സർക്കാരിന് കഴിയില്ല, കോടതി അതിന് സമ്മതിക്കില്ല എന്ന് ഇവർക്കൊക്കെ അറിയാം. പക്ഷെ കലാപം ഉണ്ടാക്കണം, കലാപം ഉണ്ടാക്കാൻ തന്നെയാണെന്നതിന്റെ ഏറ്റവും വലിയ തെളിവല്ലേ? സാധാരണ ഇതിൽ പ്രക്ഷോഭങ്ങളൊക്കെ ഉണ്ടാകും, കല്ലേറുണ്ടാകും, വലിയ അങ്ങനെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാം. ഇത് ഒരു ഒരു പോലീസ് സ്റ്റേഷൻ മൊത്തമായിട്ട് ഫ്രീസ് ചെയ്യുക, കംപ്ലീറ്റ് തകർക്കുന്നു, അവിടേക്ക് ആളുകൾക്ക് വരാൻ പറ്റാത്ത രൂപത്തിലാക്കുന്നു. ഇവരുടെ സംസാരങ്ങള് കഴിഞ്ഞ ദിവസം മന്ത്രി അബ്ദുറഹിമാൻ പറഞ്ഞ കാര്യം എന്താണ്? അബ്ദുറഹിമാൻ പറഞ്ഞ വാക്കിൽ എവിടെയെങ്കിലും ആരെയെങ്കിലും കറക്റ്റ് ചെയ്യുന്ന പ്രശ്നമുണ്ടോ? അത് രാജ്യദ്രോഹ കുറ്റം, ഇത്തരം വികസന പദ്ധതികളെ തടയുന്ന രാജ്യദ്രോഹ കുറ്റമാണ് എന്ന് അദ്ദേഹം പറഞ്ഞപ്പോ അദ്ദേഹത്തെ അതുപോലും വഴിതിരിച്ചു വിടുകയാണ്. ഒരു പാതിരിയാണ് ചെയ്യുന്നത്, അത് വഴിതിരിച്ചു വിട്ടിട്ട് കമ്മ്യൂണൽ റൈറ്റിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകാൻ ശ്രമിക്കുന്നു. അപ്പൊ അവരെ കൂടി എല്ലാം ഇപ്പോഴത്തെ BJP ആളുകളുണ്ട്, അത് കൂടാതെ ഈ മുസ്ലിങ്ങളെ കൂടി ഇതിന്റെ ഭാഗമാക്കിയിട്ട് മൊത്തം കലാപം, സാമുദായിക കലാപം സൃഷ്ടിക്കാനുള്ള ഒരു തുടക്കം, അതിന്റെ ഗൂഢാലോചന ഇതിൽ നടന്നിട്ടുണ്ട് എന്ന് വളരെ എളുപ്പത്തിൽ വിശ്വസിക്കാവുന്നതാണ്. ഇനി അത് അതിന്റെ ഭാഗമായി തന്നെ ആയിരിക്കും NIA വന്നിട്ടുണ്ട്.